ഇന്ന് നമ്മളെ ചാനലിൽ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആരാന്ന് അറിയാം? iPad Pro 2020, guys. I know, ഒരുപാട് കാലം, അതായത് ഏകദേശം 6 മാസത്തോളം നമ്മൾ കാത്തിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് iPad Pro. സോ ഇതാണ് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് ഞാൻ അത്രയും കാലം പറഞ്ഞ iPad Pro 2020, guys. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സോ 12.9 inch ഡിസ്പ്ലേ വിത്ത് 120 Hz. ഓ, 120 Hz ഡിസ്പ്ലേ ആണ് വരുന്നത്. സോ അതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് പറയാണ്, ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചു ഹോസ്പിറ്റൽ, അവിടെയൊക്കെ റെഡിയാണ്, എല്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. സോ അവളോട് സംസാരിച്ച ശേഷമാണ് ഞാൻ ആദ്യം അവളുമായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് അൺബോക്സ് ചെയ്യാച്ചു. പിന്നെ വേണ്ടെന്ന് വെച്ചു, ഓക്കെ, വളരെ സുഖമായി കടന്നു പറയുന്നത്, അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ എന്താ പറയുക, ബെറ്ററായി വരികയാണ്. പക്ഷെ നമുക്ക് വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. സോ ലെറ്റ്സ് ഗോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലെറ്റ്സ് അൺബോക്സ്. ആദ്യം പറയുന്നത് പ്രൈസ് തന്നെ 100,000 രൂപ ആണ്. ഓക്കെ, യാ, 100,000 രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു iPad Pro സ്വന്തമാക്കണം. സോ അത് ഇത് എൻ്റെ കൈമ കിട്ടിയിട്ട് ഇന്നൊക്കെ 4 ദിവസമായി, 3-4 ദിവസമായി. ഇത് കൈമ കിട്ടിയ പിറ്റേന്നായിരുന്നു ഡ്യൂഡിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അഡ്മിറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ. വലിയ വലിയ പ്രശ്നങ്ങൾ, ചൊറകളൊക്കെയാണ് മാറ്റി വെക്കട്ടെ. ലെറ്റ്സ് അൺബോക്സ്. ഓക്കെ, ഇനി എന്താ പറയുക, ഒരുപാട് വീഡിയോസ് വരാനുണ്ട്, അതിനിടയിൽ നമ്മൾ ഡ്യൂഡിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, സോ യാ, ലെറ്റ്സ് അൺബോക്സ്. ഭയങ്കര സന്തോഷം, ഗൈസ്. ഇത് ഈ ഒരുപാട് കാലം നമ്മൾ അൺബോക്സ് ചെയ്യാൻ, ഒരുപാട് പേര് പറഞ്ഞ് എന്താ പറയുക, ഞാൻ വെറുതെ പറയാണ്, കളവ് പറയാണ്, അതുപോലെ തന്നെ വാങ്ങില്ല എന്നൊക്കെ. പക്ഷേ ഗൈസ്, അവർക്കുള്ള മറുപടിയാണ് ഇത്. ഇത് ചീറ്റിംഗ് ഒന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നല്ല, എന്താ പറയുക, നമ്മളെ iPad Pro തന്നെയാണ്. ഡ്യൂഡി കൂടി വേണമായിരുന്നു ഗൈസ്, ഡ്യൂഡിക്ക് ഒരു ലൈക്ക്. ഓക്കെ, നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന തന്നെ, ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഈ റൂമിൽ കിടക്കുന്ന ഡ്യൂഡിക്ക് ഒരു ലൈക്ക് ഇപ്പം തന്നെ അടിക്കുക. അതുപോലെ തന്നെ നമ്മളെ iPad Pro-ക്കും ഒരു ലൈക്ക് ഇപ്പം തന്നെ അടിക്കുക. ഗൈസ്, നിങ്ങൾ ഇത് കാണുക, ഓ മൈ ഗോഡ്. ഗൈസ്, ഇത് 5 രൂപ വെച്ചാൽ എത്ര തിന്നായിരിക്കും, അത്രയും തിന്നാണ് നമ്മളെ സാധനം. 5 രൂപേൻ്റെ എനിക്കിത് പണ്ടത്തെ, ഇത് എന്താണ് ഗൈസ്, ഇത് കയ്യിൽ നിന്ന് വേണം പൊട്ടിപ്പോട്ടോ, അത്രക്കും സ്ലിം ആയിട്ട്, എന്താ പറയുക, ഇതിലും സ്ലിം. നമ്മളെ ഇപ്പം ഇറങ്ങിയ iPhone 2020 ഇല്ലേ, അതിനെക്കാട്ടിലും സ്ലിം ആയിട്ടുള്ളൊരു സാധനമാണ് ഇവിടെ കിടക്കുന്നത്. 4 സൈഡിൽ സ്പീക്കറൊക്കെ ഉണ്ട് ഗൈസ്, എനിക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ കൊതിയാക്കുന്നു. ഓക്കെ, വലിയ ഡിസ്പ്ലേ ആണ്, അതിൻ്റെ കൂടെ നമ്മൾ കിട്ടുന്ന ബോക്സിനുള്ളിൽ കിട്ടുന്ന പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു നല്ല ക്വാളിറ്റി ഫ്രീം ഉള്ള എന്തൊക്കെ പേപ്പർ വർക്കും അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ആണ്. മൊത്തം ഗെസ്റ്റേഴ്സ് ആണല്ലോ, ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന പരിപാടി, അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്. സോ നമുക്കത് നോക്കാം. അതിന് മുമ്പ് നോക്കണ ചാർജർ, അതുപോലെ തന്നെ ചാർജർ ഗൈസ്, iPhone 12 ചാർജർ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ iPhone 12 വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് iPad Pro വാങ്ങുകയാണെങ്കിൽ iPhone 12 എക്സ്ട്രാ ചാർജർ വാങ്ങേണ്ട, ഈ ചാർജ് യൂസ് ചെയ്താൽ ബ്ലാക്ക്. പിന്നെ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ആണല്ലോ. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. വേറെ ഒന്നും ഇല്ല കേട്ടോ, ബോക്സിൽ ഹെഡ്ഫോൺസോ അങ്ങനത്തെ ഒരു കാര്യം ഇല്ല. ഇതിൽ അതിനുള്ള പോർട്ട് ഉണ്ട്, ഹെഡ്ഫോൺ ജാക്ക് USB-C പോർട്ട് മാതിരി. ഓക്കെ, സോ ഹിയർ ഈസ് ദ ട്രൂത്ത് മൂമെന്റ് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മൾ ഒരുപാട് കാലം, മാസങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. സോ ഇപ്പൊ ഞാൻ ലൈക്ക് അടിച്ചോളൂ. ഓക്കെ, ഇതിനൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചിരുന്നില്ലേ, ഇതാണ് നമ്മളുടെ ഫോക്കസ് ആവുന്നില്ല, ഫോക്കസിന് വരെ ഭയങ്കര ഇത്. ഇതാണ് നമ്മളുടെ iPad Pro ഗൈസ്. ഓക്കെ, ഇത്രയും സ്ലിം ആയിട്ട് സാധനം, ഫോക്കസ് ആവുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ആവുന്നില്ലേ, ഓക്കെ, ഫോക്കസ് ആവുന്നുണ്ടല്ലേ. ഇത്രയും സ്ലിം ആയിട്ട് സാധനമാണ് എന്റെ ബാക്കിലൊക്കെ കാണിച്ചരാ. ബ്രോ, ഇതിൽ വരുന്ന ആപ്പിളിൻ്റെ എന്താ പറയുക, 2 ക്യാമറ ഇതിൽ വരുന്നുണ്ട്. 2 ക്യാമറ ഗൈസ്, ഇത് ഭയങ്കര വലുതാട്ടോ, എൻ്റെ കയ്യിൽ വെച്ച നല്ല വലുതാണ്, 12.9 inch ആണ്. 2 വലിയ എന്താ പറയുക, ക്യാമറ വിത്ത് ലൈഡാർ സെൻസർ എന്ന് പറഞ്ഞാൽ ഗൈസ് വേറെ സംഭവമാണ്. ഞാൻ ഒക്കെ കാണിച്ചത് ലൈഡാർ സെൻസർ, ഒരു ഫ്ലാഷ്, പിന്നെ മൈക്കാണ്, മൈക്കും കാര്യങ്ങളൊക്കെ ആണ്. ഇതിൽ 2-3 mic ഉണ്ടെന്ന് തോന്നുന്നു, 2 mic ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, വേറെ ഓപ്ഷൻസ് പറഞ്ഞാൽ 4 speakers ആണല്ലേ, 2 speaker ഇവിടെ, പിന്നെ 2 speaker ഇവിടെ ഗൈസ്, 4 speaker ആണ് ഇതിൽ വരുന്നത്. സോ ഹെഡ്ഫോണിൻ്റെ ആവശ്യമില്ല, ഇല്ലെങ്കിൽ ആരും ഹെഡ്ഫോൺ വെക്കുക യൂസ് ചെയ്യില്ല, എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത്. സോ ലെറ്റ്സ് പവർ ഇറ്റ് ഓൺ. ഓക്കെ, നമ്മൾക്കൊന്ന് ഓൺ ആക്കാം. ഭയങ്കര എക്സൈറ്റ് ആണ്. ആപ്പിൾ ലോഗ് ഗൈസ്, അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ബാക്കിലും മുമ്പിലും ഇപ്പൊ ആപ്പിളിന്റെ ലോഗാണ് എന്തിരിക്കേണ്ടത്. വലിയ സ്ക്രീൻ ആട്ടോ,
പൊളി പൊളി പൊളി. ഇപ്പൊ ലൈക്ക് അടിക്കുക. ഓക്കെ, ഞാൻ ഇനി ഇത് കുറച്ച് സെറ്റപ്പ് ഉണ്ടോ, അതായത് കുറച്ച് കാര്യങ്ങൾ ഇത് സെറ്റ് ചെയ്യണം, എന്നാ മാത്രം ഇതൊന്ന് എന്താ പറയാ പവർ ഓൺ ആവുക, ഐ മീൻ കുറെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട് ലാംഗ്വേജ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് ഫേസ് ഐഡി ആണ് വരുന്നത്, സോ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി നോക്കാം. ലെറ്റ്സ് ഗോ, റെഡി, 1 2 3. നമ്മൾ ഒരുവിധം എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് സെറ്റപ്പ് ശ്രദ്ധിച്ചാൽ എന്താ വെച്ചാല് ഇത് മൊത്തം കുത്തി വരാണ് കേസുണ്ട്. ഇതിന്റെ കൂടെ പെന്ന് വാങ്ങണം. ഇത് മൊത്തം കുത്തി വരാ പറഞ്ഞാല് എന്താ പറയാ, വല്ലാത്ത രീതിയിലുള്ള എന്താ കൈയിന്റെ ഒരു ഫിംഗർ പ്രിന്റ് ആണ് ഇവിടെ വരുന്നത്. മൊത്തം ഫിംഗർ പ്രിന്റ് ഒരു ചവിട്ട് നാടകമാണ് ഇവിടെ കണ്ണുകൾ കണ്ടുകൊണ്ടിരിക്കേണ്ടല്ലേ. ഒരു ചവിട്ട് നാടകം എന്ന് വേണം ഇപ്പൊ അത്രക്കും കൂടുതൽ. സോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഓൺ ആക്കി കാണിച്ചു തരാം. ഓക്കെ, റെഡി, 1 2 3. ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ ഒന്നായി തോന്നില്ലേ, ഇറ്റ്സ് നോട്ട്, അത് ഇത് വേറാണ്. ഓക്കെ, ഇതൊക്കെ ഒന്നുകൂടി ഞാൻ ഫേസ് ഐഡി ഓൺ ആക്കാൻ വേണം. ഇതാ ഫേസ് ഐഡി. ഓ, ആദ്യം നമ്മൾ പാസ്വേഡ് അടിക്കണം ഗൈസ്. ഫസ്റ്റ് ഓൺ ആകുമ്പോൾ പാസ്വേഡ് അടിക്കണം. 1 2 3 4 5 6. യാ, ഇറ്റ്സ് വെരി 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 ടഫ് പാസ്വേഡ്. ഓക്കെ, ഒന്നുകൂടി ഓൺ ആക്കാണ് ഉണ്ടല്ലേ. ഓ, ലോക്ക് ഓൺ ആയി. ഓക്കെ, ഫേസ് ആണ്, ലോക്ക് ഓൺ ആയി. ഹാ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിങ്ങനെ ഓൺ ആകുമ്പോൾ എന്റെ ഫേസ് ഒക്കെയാണ്. ഓ, അങ്ങോട്ടായി ഗൈസ്. പാസ്വേഡ് അടിച്ച് ഓൺ ആക്കാൻ കാണിച്ചു തരാം. അങ്ങനെ വരുന്നതാണ് പ്രത്യേക ലുക്കാണ്. അത് ആപ്പിളിന്റെ മാത്രമേ സംഭവം. ഇതിന്റെ ടച്ചിന് സ്പീഡും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ, ഓ, ഞാൻ എല്ലാ ആപ്പും കഴിഞ്ഞു. ഞാൻ യൂട്യൂബ് തന്നെ ആദ്യം കയറ്റിയിട്ടുണ്ടല്ലേ. നിങ്ങൾ ഇത് കാണുക ഗൈസ്, ബാക്കിൽ സെയിം എന്റെ വാൾപേപ്പർ ആയിട്ട് നിങ്ങൾക്ക് അത്രയോട് മനസ്സിലാണ്. പക്ഷെ സംഭവം അടിപൊളിയാണ്, കണ്ടില്ലേ, ഭയങ്കര സ്മൂത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ മുകളിലും എന്താ തൊടുന്നിടത്തൊക്കെ എന്തൊക്കെ വരുന്നുണ്ടല്ലേ, ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ്. ഏതായാലും വേറെ ലെവലായിക്ക്, നല്ല സ്മൂത്ത് അല്ലേ, ഭയങ്കര സ്മൂത്ത്. ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാം, കണ്ടില്ലേ, ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഭയങ്കര സ്മൂത്ത് ഓൺ ആവണ്. പിന്നെ ഇതാക്കണ നമ്മുടെ ഡ്യൂഡിന്റെ വീഡിയോ ഇതാക്കണ ഫസ്റ്റ് ആണ്. സൗണ്ട് അങ്ങനെ തോടുപാട് പോണേ. ഇത് ക്ലിക്ക് ചെയ്യാ. പിന്നെ മൾട്ടി ടാസ്കിങ് എങ്ങനെ വെച്ചാല് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാക്കണ നല്ല സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ആപ്ലിക്കേഷൻ ഏതാണോ അതിങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടില്ലേ അവിടെ കൊണ്ടിട്ടാ, അവിടെ മൾട്ടി ടാസ്കിങ്. ഓക്കെ, കാരണം നമുക്ക് ഇവിടെ എന്ത് വേണമെങ്കിൽ കളിക്കുക, ഇവിടെ എങ്ങനെ അങ്ങനെ സ്വൈപ്പ് ചെയ്ത് അവിടെയും കളിക്കുക. സോ അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ സംഭവം കിടിലനാണ്, അടിപൊളി, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഓക്കെ, നല്ല സ്പീക്കേഴ്സ്, നല്ല വരാം. നമുക്ക് ഇത് ഇങ്ങനെയും വർക്ക് ചെയ്യണ്ടല്ലേ, ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ആവും. എന്താ സ്മൂത്ത് അല്ലോ, ഇത് കൈമന്ന് വീണോ എന്നുള്ള ഒറ്റ പേടി മാത്രമേ ഉള്ളൂ. ഭയങ്കര സ്മൂത്താണ്, ഞാനിത് കറക്കി കളിക്കും. അടിപൊളി ഉണ്ടല്ലേ, എങ്ങനെ വെച്ചാൽ ആ സ്മൂത്തിൽ വരുന്നില്ല. നമ്മൾ സാധാരണ ഫോൺ വെക്കുമ്പോൾ ഒരു ഇത് വരും, കണ്ടില്ലേ, ഇത് അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര ആ ഒരു സ്മൂത്തിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലോസപ്പ് ആയിരിക്കും കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്മൂത്താണ് ഗൈസ്. 12.9 inch, ഇതാണ് ഏറ്റവും വലിയ ഐപാഡ് പ്രോ. ഓക്കെ, ആപ്പിൾ ഇറക്കിയിൽ വെച്ച് ഏറ്റവും വലിയ ഡിസ്പ്ലേ ആണ് ഇത് നിങ്ങൾ കാണുന്നത്. ഇതിലും വലുത് അവർ ഇറക്കിയിട്ടില്ല ഗൈസ്, അത് നമ്മൾ സ്വന്തമാക്കി, അതാണ്. അവിടാണ് വിജയം. ഓക്കെ, സോ ഉണ്ടല്ലേ, അല്ല അടിപൊളിയാണ്. ഇനി ഡ്യൂഡിക്ക് തന്ന് കളിക്കാൻ കൊടുക്കണം. ഡ്യൂഡി, നമുക്ക് ഡ്യൂഡി ഒന്ന് വിളിച്ചോക്കിയാലോ, വിളിച്ചോക്കാം. വേണ്ട അല്ലേ, വേണ്ട, ഞാനിപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത വീഡിയോ ഇന്നിപ്പോൾ ഷൂട്ട് ചെയ്തതിന് ശേഷം നേരെ അത് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് നാളെ ഞാൻ ഡ്യൂട്ടി, ഇന്ന് തന്നെ ഞാൻ ഡ്യൂട്ടിൻ്റെ അടുത്ത് പോകും. ഇത് എല്ലാ പരിപാടിയും ഈ കാറിനായി അപ്ലോഡ് ചെയ്യാം. എന്നിപ്പോൾ നേരെ ഡ്യൂട്ടിൻ്റെ അടുത്ത് പോകും, ഇല്ല ഇതും കൊണ്ടുപോകും, എന്നിട്ട് ജസ്റ്റ് കളിക്കാൻ കൊടുക്കും. ഒരു ഗെയിം കളിച്ച് നോക്കിയാലോ, നമുക്ക് ജസ്റ്റ് ഒരു ഗെയിം കളിച്ച് നോക്കാം അല്ലേ. ജസ്റ്റ് റസോൾട്ടിനായാലും ഞാൻ ഡൗൺലോഡ് ചെയ്തതിന് ഇത് കളിക്കാൻ വേണ്ടിയാണ്, ജസ്റ്റ് ഒരു ഗെയിം കൂടി ഒന്ന് കളിച്ച് നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഡ്യൂട്ടിൻ്റെ അടുത്ത് പോകാം ഗൈസ്. ഓക്കെ, ഡ്യൂട്ടിൻ്റെ അടുത്ത് പോകണം, നാളെ ആയിരിക്കും മിക്കവാറും. ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യാൻ സമയമില്ല. ഏതായാലും സംഭവം ചെക്കൻ കീറി ഗൈസ്, ഒരു രക്ഷയില്ല. റസോൾട്ടിനായാലും ഡാം ബ്രോ, ഇതിന്റെ ഗെയിമിംഗ് വീഡിയോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ക്രേസിബിൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഗെയിമിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ജി ഒക്കെ ആണ്, ഇങ്ങനെ ഇങ്ങനെ കളിച്ച് പബ്ജി ഇങ്ങനെ കളിക്കുക. നാല് പബ്ജി അറിയില്ല, ഇങ്ങനെ ഇങ്ങനെ കളിക്കുക. സൗണ്ട് കുറച്ച് അടിപൊളി ഏതായാലും നൈസ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതിന്റെ ഗെയിം വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇതിൽ കുറച്ച് ഡൗൺലോഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ട്യൂട്ടോറിയൽ ഒക്കെ ഉണ്ടാവും, ഓക്കെ. നാളെ വൈകുന്നേരം 5 മണിക്കാണ്. ഓക്കെ, ഇപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കിടക്കാജി വീഡിയോ കാണാം. ഓക്കെ, സീ സൂൺ, പീസ്.